ഞാൻ ആടുജീവിതം സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാട്ടോ. അപ്പം സിനിമ വഴിക്ക് വന്നപ്പോൾ ഒന്ന് ലൈവ് ഇട്ട് നോക്കാൻ കരുതി. ഞങ്ങളിങ്ങോട്ട് ഭയങ്കര, ഞാൻ തിയേറ്ററിൽ നിന്നപ്പോൾ ഞാൻ ഒന്നും അറിഞ്ഞത് ഇങ്ങോട്ട് ഭയങ്കര ഇടിമഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടൊന്നുമില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊരു ഇവിടെ സോളാർ ലൈറ്റ് കണ്ടതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല മഴയായിരുന്നു തോന്നുന്നു. ഞാൻ എന്തായാലും തിയേറ്ററിൻ്റെ അകത്തായിരുന്നു കൊണ്ട് ഞാൻ മഴയൊന്നും ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, അതുകൊണ്ട് ഞാനിപ്പോൾ പോരുന്ന വഴിക്കൊരു വെട്ടം കണ്ടെടുത്ത് ഞാനിങ്ങനെ അങ്ങ് നിർത്തുമായിരുന്നു. ആടുജീവിതം കണ്ടു കേട്ടോ, നല്ല അടിപൊളി പടമാണ്, സൂപ്പർ പടമായിരുന്നു കേട്ടോ. ഓക്കെ, പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല, കിട്ടില്ല മേക്കിംഗ് ആയിരുന്നു. ജസ്റ്റ് ഒന്ന് എന്നെ ആരതിക്കേണ്ടതെന്ന് പറയാമെന്ന് കരുതി മാത്രം ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടെന്നുള്ളൂ. ഞാനൊരു എന്താ പറയുക, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആടുജീവിതം. തിയേറ്ററിൽ പോയി നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളും നമ്മൾ ശരിക്കും ആ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീലിംഗ് തന്നെയായിരുന്നു ആ സിനിമ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ആ സിനിമ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയി കേട്ടോ. ഇതിനു മുമ്പ് ആകാശദൂതം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ട്. ആകാശദൂത സിനിമ കണ്ടതിന് ശേഷം ഞാൻ കരഞ്ഞു പോയ ഒരു പടം ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമല്ല കരുതുന്നത്, ഞാൻ അവിടെ എൻ്റെ തൊട്ടപ്പുറയിൽ പരിഹരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെല്ലാം ഭയങ്കര കാണാൻ അടിപൊളി ആളുകളൊക്കെയാണ്. അവരെല്ലാവരും അവസാനം ഇരുന്ന് കണ്ണുമടയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം ആളുകൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്. ഭയങ്കര അടിപൊളി, പിന്നെ ഓസ്കാർ അവാർഡ് ഒന്നുമില്ല, അതിൻ്റെ അപ്പുറം എന്നുള്ള എന്തൊരു അവാർഡ് കൊടുക്കാൻ പറ്റുമോ അതാണ് ആടുജീവിതത്തിന് കിട്ടേണ്ടത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ നേരത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമൊന്നുമില്ലായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങ് സംഭവം കഥ മാറിയില്ലേ. 16 വർഷം കൊണ്ടങ്ങോട്ട് കഷ്ടപ്പെട്ട് ഇവർ സിനിമ എടുത്തതെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും സംഭവം ഉണ്ട് കേട്ടോ, അതെന്താണെന്ന് നേരിട്ട് കാണുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സിനിമ കണ്ടുകൊണ്ട് പല സന്തോഷിച്ചവർക്കുള്ള സാറിനെയൊക്കെ കണ്ടു, അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹമെല്ലാം അവരെല്ലാം ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്ന കാണുമ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഹായ് എസ് എം ഡി, വെൽക്കം വെൽക്കം. ആടുജീവിതം സിനിമ കണ്ടു കേട്ടോ എസ് എം ഡി. ഓക്കെ, തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. പോരുന്ന വഴിക്ക് മുഴുവൻ ഭയങ്കര ഇടിയും മഴയും ഒക്കെ ആയിരുന്നു. അതാണ്ട് മരങ്ങളൊക്കെ അടിഞ്ഞ് ചാടിയിട്ടുണ്ട്. അത്യാവശ്യം കറണ്ടല്ല, ഇത് കറണ്ടല്ല ശരിക്കും, ഇത് പോരുന്ന വഴിക്കൊരു സോളാർ ലൈറ്റാണ്. അതിൻ്റെ താഴെ നിന്നിട്ട് ഇപ്പോൾ ഇത് ലൈവ് ചെയ്യുന്നത്. എന്തായാലും നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ എസ് എം ഡി. ഹലോ സംവേഴ്സ്, ആ ഹലോ വെൽക്കം. ആടുജീവിതം സിനിമ ഉണ്ട് കേട്ടോ. ഹാ ഹിമാഷലി ചേച്ചി, അടിപൊളി സിനിമയാണ്. അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ പറയാൻ വാക്കുകളില്ല ശരിക്കും. ശരിക്കും ഓസ്കാർ കിട്ടേണ്ട സിനിമ തന്നെയാണ് അത്രയ്ക്ക്. ഇത് എന്നാ വീടിൻ്റെ അങ്ങോട്ട് പോയതൊക്കെ ആശുപത്രിയിലേക്ക് അടുത്തടുത്താണ്. ഇവിടെ ഞാൻ ഇപ്പോൾ സോളാർ ലൈറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ പോലെ ഞാൻ ഓർത്ത് ഞാൻ മാത്രമേ നമ്മളറിയാതെ കരഞ്ഞു പോകുന്നേ. ആകാശദൂത് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലേ, ആകാശദൂത് കണ്ടതിന് ശേഷം കരഞ്ഞു പോയ ഒരേ ഒരു പടം ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നോ മതി, ഒരു രക്ഷയില്ല. അതുപോലെ ഞാൻ നോക്കുമ്പോൾ ഒത്തിരി എല്ലാവരും ഇരുന്ന് കണ്ണും ഇതെല്ലാം തുടച്ചുകൊണ്ടിരുന്നു പടം കാണുന്നത്. ഹൗസ്ഫുള്ളെന്ന് പറഞ്ഞാൽ ഹൗസ്ഫുള്ള്, ഒരു രക്ഷയില്ല. ഇടയ്ക്ക് സന്തോഷ് സ്റ്റോറേജ് ഉള്ളങ്ങൾ സാരും വന്നായിരുന്നു, പുള്ളിയും പുള്ളിയുടെ മോനും ഉണ്ടായിരുന്നു. ഓക്കെ, അവരെല്ലാവരും അവിടെ വെച്ച് ടി വി കാര്യം അവരെല്ലാം വന്ന് ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും കുറച്ച് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ടു വേറൊരു ഫീലാണ്. എന്നാ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഫീലിംഗ്. ഓസ്കാർ കിട്ടാൻ ചാൻസ്, ഓസ്കാർ കിട്ടണം എന്ന് വെച്ചാൽ അതെ. ആടുജീവിതത്തിൻ്റെ കാര്യമാണ് ഹിമാശ്രീ ചേച്ചി പറഞ്ഞ അടിപൊളി പടമാണ്. എന്നാ വെച്ചാൽ അത്രയ്ക്ക് ഇതായിട്ട് ചേച്ചി ആകാശദൂത് സിനിമ കണ്ടാണോ? ആകാശദൂത് സിനിമ കണ്ടതിന് ശേഷം അതുപോലെ നമ്മളെ പിടിച്ചെടുത്താൻ പറ്റിയ ഒരേ ഒരു സിനിമ ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അതായത് മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ കാര്യം പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഞാൻ മറ്റേ എ ആർ റഹ്മാൻ സാർ ചെയ്ത പാട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പടത്തിൻ്റെ അകത്ത് എങ്ങനെ കൊള്ളിക്കും എന്നൊക്കെ ഞാൻ ഓർത്തുകൊണ്ടിരിക്കുക. എൻ്റെ പൊന്നോ ഇവരും മരുഭൂമിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും കഥ എന്താണെന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും കഥ എന്താണെന്ന് അറിഞ്ഞിട്ട് കാണാൻ പോകുന്ന ഒരേ ഒരു പടം ഇത് മാത്രമായിരിക്കും. കഥ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്. പക്ഷേ അദ്ദേഹം ആ മറ്റേ മനുഷ്യൻ ശരിക്കും അനുഭവിച്ച് തന്നെ ആണ് നമുക്കിത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി. എന്തായാലും ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണെന്നിട്ടാണ് എനിക്ക് വന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തിയേറ്ററിൽ തന്നെ കയറി കാണുക. അത് ഒക്കെ ചെയ്തു വെച്ചേക്കുന്നില്ലേ, അല്ല കിട്ടില്ല അതായത് സൗണ്ടും അതും. അതായത് തിയേറ്ററിൽ പാമ്പൊക്കെ വരുന്ന ഭാഗമുണ്ട്. എൻ്റെ പൊന്നും അദ്ദേഹം നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ കൂടി പാമ്പൊക്കെ കയറുന്നു. ആ എഴയുന്നൊക്കെ ഇപ്പോൾ അയ്യോ നമ്മുടെ കാലിൽ കൂടി കയറി തരിപ്പോവും. അതുപോലെ അത് ചെയ്തു വെച്ചേക്കുന്ന ഭയങ്കരമായിട്ട്.